നമസ്കാരം. ഇന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈ മാവ് വെച്ചിട്ട് രണ്ട് രീതിയിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ആവിയിലും വേവിച്ചെടുക്കാം, പിന്നെ നമ്മുടെ അപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ട് പഞ്ഞി പോലത്തെ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് 2 വലിയ ടീസ്പൂണ് ഉഴുന്ന്, പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ബൗളിലേക്ക് അരിയും ഉഴുന്നും ചോറും ഒക്കെ ഇട്ടുകൊടുക്കാം. ചോറിൻ്റെ അളവെന്ന് പറയുന്നത് 2 കപ്പിന് 1 കപ്പ് ചോറ് ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം, അല്പം ഈസ്റ്റ്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ മാവ് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരല്പം വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓവർ നൈറ്റാണ് കേട്ടോ ഈ മാവ് പൊങ്ങാൻ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ തന്നെ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ആവിയിൽ അപ്പം ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇഡ്ലി തട്ടിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ചെറിയ ബൗളുണ്ടല്ലോ, അതിൽ കുറച്ച് അല്പം എണ്ണ തടവിയിട്ട് ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. നിറച്ച് ഒഴിക്കരുത്, ഒരു 1/2 ആയിട്ട് ഒഴിച്ചെടുക്കണം, കാരണം പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ആവി ഏറ്റെടുക്കാം. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ അപ്പമൊക്കെ ഇവിടെ നല്ല ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത തട്ടും കൂടി ഞാൻ വെച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ 3 തട്ടിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ തട്ടിലെ അപ്പത്തിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് തിക്കിക്കൊടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ഒരു അപ്പമാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതേ മാവ് വെച്ച് തന്നെ മുരിഞ്ഞൊരപ്പം കൂടി ചുട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ അപ്പച്ചട്ടിയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് 2 തവി മാവ് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ അപ്പം ചുട്ടെടുക്കല്ലേ അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. കണ്ട നല്ല സോഫ്റ്റായിട്ട് അപ്പം തന്നെയാണ് കേട്ടോ ഇതും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മുരിഞ്ഞപ്പം വേണമെങ്കിൽ ഇതുപോലെയും ചുടാം, അവിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. തേങ്ങ ചേർക്കാത്ത നല്ല സൂപ്പർ അപ്പമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.